ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. മിക്ക വീടുകളും നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെ വാട്ടർ ടാപ്പ് പൊട്ടിയിട്ട് അതിൻ്റെ അറ്റഭാഗം കുടുങ്ങി കിടക്കാറുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് കുടുങ്ങിയത് നമ്മൾ എങ്ങനെ എടുക്കാം? വളരെ സിമ്പിളായിട്ട് എടുക്കാം. ഒരു ആക്സോ ബ്ലേഡ് എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തായിട്ട് 1 സെൻറ്റിമീറ്റർ ഡിഫറൻറ്റിൽ കട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ നല്ല ആഴത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയ പീസ് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങനെ മുടന്തിയിട്ട് ഇങ്ങനെ എടുക്കുക. ഇതേപോലെ എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ തന്നെ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയെടുത്താൽ അതിൻ്റെ തുഞ്ചം ഇങ്ങോട്ട് പോരും. അതിന് ശേഷം ഒരു പ്ലയർ എടുത്ത് ഇങ്ങോട്ട് വലിച്ചാൽ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ത്രെഡിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ബാക്കി അറ്റഭാഗം കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മുടെ പുതിയ ടാപ്പ് ത്രെഡ് സീലൊക്കെ ചുറ്റിയിട്ട് ഇതേപോലെ ലെവലിൽ കറക്റ്റായിട്ട് ടൈറ്റ് ആവുന്നത് വരെ മുറുക്കി ലെവലാക്കിയിട്ട് ഫിറ്റ് ചെയ്യുന്നതോടുകൂടി ഇത് കഴിഞ്ഞു. ഇനി അടുത്തത് ഒന്നുകൂടി നമ്മൾ ഇതേപോലെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വളരെ സിമ്പിളാണ്. ആക്സോ ബ്ലേഡ് ഇതേപോലെ തന്നെ. അപ്പോൾ പിന്നെ ഇത്രയും കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.